ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ട്രാവൽ ഓൺ വീൽസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ബഡ്ജീസിന് ഞാൻ കൊടുക്കുന്ന ഫുഡുകളെ പറ്റിയുള്ള ഒരു ഇൻഫർമേഷനാണ്. ബഡ്ജീസിന് നമ്മൾ ഹെൽത്തി ആയിട്ട് ഫുഡ് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടും പരിസരവും എല്ലാം വൃത്തിയായി സൂക്ഷിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഞാനിവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ വീക്കിലി ആര്യവേപ്പിൻ്റെ ഇല ഇട്ട് നല്ലതായി തിളപ്പിച്ചാറിച്ച ശേഷം അത് ബഡ്ജീസിൽ സ്പ്രേ ചെയ്യുകയും ആ വെള്ളത്തിൽ കൂട് കഴുകുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് മൂലം നമുക്ക് ഫംഗസ്, വൈറസ് എന്നിവയുടെ ശല്യം ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കും. പിന്നീട് ഉണ്ടാകുന്ന ഒരു ശല്യമാണ് ഉറുമ്പിൻ്റെ ശല്യം. ആ ഉറുമ്പിനെ ഒഴിവാക്കാനായി നമ്മൾ കൂടിൻ്റെ പരിസരത്ത് ഉറുമ്പൊടി വിതറുന്നത് നന്നായിരിക്കും. ഇത് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും അത് കൂട്ടിലേക്ക് ആകാതെ നോക്കണം. ബഡ്ജീസിൻ്റെ കൂടുകൾ കലങ്ങൾ വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: എത്ര പേർ ബഡ്ജീസ് ഉണ്ടോ അതിനേക്കാൾ 1-2 കലങ്ങൾ അഡീഷണലായി വയ്ക്കുന്നത് നന്നായിരിക്കും. കുട്ടികൾ നെസ്റ്റ് ഔട്ട് ആയ ശേഷം ആ കലങ്ങൾ എടുത്ത് നന്നായി ക്ലീൻ ചെയ്ത് വെയിലത്ത് വെച്ച് ഉണക്കിയ ശേഷം 2 മാസം കഴിഞ്ഞ് കൂടുകൾ വയ്ക്കാവുള്ളൂ. ഇനി ബഡ്ജീസിന് എന്തൊക്കെ ഫുഡുകൾ കൊടുക്കാമെന്ന് നമുക്ക് നോക്കാം. ബഡ്ജീസിന് ഏറ്റവും പ്രധാനം വെള്ളം തന്നെയാണ്. വെള്ളം എപ്പോഴും രാവിലെയും വൈകുന്നേരം കൊടുക്കാൻ നമ്മൾ കഴിവതും നോക്കണം. തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം. വീക്കിലി 1 ചെറുപയർ മുളപ്പിച്ചത് കൊടുക്കുന്നത് നല്ലതാണ്. ഞാനിവിടെ മെയിനായിട്ട് കൊടുക്കുന്നത് തുളസി ഇല, പനിക്കൂർക്ക ഇല, ഇതൊക്കെയാണ് ഞാൻ മെയിനായി കൊടുക്കുന്നത്. ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ഞാൻ ഈ 2 ഇലകൾ മാറി മാറി കൊടുക്കാറുണ്ട്. ഇത് പക്ഷികളുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അതോടൊപ്പം ആഴ്ചയിൽ ഒരു തവണ ഞാൻ എഗ് ഫുഡും കൊടുക്കാറുണ്ട്. എഗ് ഫുഡ് എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ കാടമുട്ടയാണ് ഞാനിവിടെ കൊടുക്കുന്നത്. കാടമുട്ടയും ക്യാരറ്റോ അല്ലെങ്കിൽ ബീട്രൂട്ടോ മിക്സിയിലിട്ട് നന്നായി അടിച്ച ശേഷം ഒരു പാത്രത്തിലിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ഞാൻ ആ മുട്ടയുടെ തോട് കൂടെ ഇടാറുണ്ട്. മുട്ടയുടെ തോട് നന്നായി കാൽസ്യം അടങ്ങിയിരിക്കുന്നതിന് അത് പക്ഷികളുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഈ ഫുഡ് മാക്സിമം 2 മണിക്കൂറേ കൂടുകളിൽ വയ്ക്കാൻ പാടുള്ളൂ. അതിനുശേഷം ഇത് റിമൂവ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ബഡ്ജീസിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് തീന. അത് എപ്പോഴും കൂട്ടിലുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അത് ഇടയ്ക്കിടയ്ക്കെടുത്ത് ഇതുപോലെ ഊതി കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോഴേ ആ തവിട് മാറിക്കിട്ടും. അതുപോലെ തന്നെ പക്ഷികൾക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ് കാൽസ്യം. കാൽസ്യത്തിന് വേണ്ടി ഞാനിവിടെ യൂസ് ചെയ്യുന്ന കാൽസ്യത്തിൻ്റെ ബ്ലോക്ക് മാർക്കറ്റിൽ കിട്ടും. അത് വാങ്ങിച്ച് കൂട്ടിൽ എപ്പോഴും വയ്ക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കണവനാക്ക് ഉപയോഗിച്ചാലും മതിയാവും. ഇനി നമുക്ക് നമ്മുടെ പുതിയ 2 ഗസ്റ്റുകളുണ്ട്. അവരുടെ നെക്സ്റ്റ് ഔട്ട് വീഡിയോ ഞാൻ ഈ ചാനൽ താമസിക്കാതെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അവർ നെക്സ്റ്റ് ഔട്ട് ആകാറായില്ല. ഇതുപോലെ ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ കൂടെ അമർത്തുക. എങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.